വെള്ളത്തിൽ മീന് മണക്കും നടുക്കടലിൽ കൊണ്ടാൽ കാത്തിക്കൊണ്ട് ചോര മണക്കും നാളെ കര കാണുമോ അതോ ഇരയാകുമോ കടലിൽ വെള്ളത്തിൽ വരച്ചൊരു വരയാകുമോ അവൻ തന്നെ ഉന്നം പലവാൻ എവനോ അവൻ തന്നെ മന്നൻ ഇനി നായകനോ ഉള്ളം കല്ലാക്കി വെള്ളത്തിൽ നാവികനോ കട്ടുമരക്കാരനോ പെരുങ്കടൽക്കാരനോ ഇന്ന് വലയിൽ കുടുങ്ങുന്നത് മീനാണോ അതോ ഞാനാണോ കടൽ മീനാണോ നാളെ കര പോയി ചേരുന്നത് നീയാണോ അതോ ഞാനാണോ നീയാണോ ഞാനാണോ ആരാണോ കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് കണ്ണീരല്ലമ്മ വളല്ലേ കട്ടത് കരയല്ല കടലല്ലേ കണ്ടത്